Hello friends, welcome to our channel, Education by Zoe and Aishu. In this video, we will talk about Emile Durkheim. If you want to talk about this video, subscribe to our channel. Subscribe to our channel and click the bell. Emile Durkheim is born April 15, 1858 in France. He was born in a Jew family. He was born in an agnostic. He was the first academic chair. Sociology എന്ന് പറയുന്ന സയൻസിന് വേണ്ടിയിട്ട് ഒരു ഫസ്റ്റ് അക്കാഡമിക് ചെയർ സ്റ്റാർട്ട് ചെയ്യുന്നത് ആരാണ് എമിൽ ദർക്കേം ആണ് അദ്ദേഹം ഫൗണ്ട് ചെയ്ത ജേണലിന്റെ പേരാണ് ആനി സോഷ്യോളജി എന്ന് പറയുന്നത് ട്ടോ 1898 ലാണ് അതുപോലെ അദ്ദേഹത്തിന് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഫീൽഡ് എന്ന് പറയുന്നത് റിലീജിയൻ ഫിലോസഫി ആൻഡ് ഹിസ്റ്ററി അദ്ദേഹത്തെ നമ്മൾ മോഡേൺ ഫാദർ ഓഫ് സോഷ്യോളജി എന്നാണ് അറിയപ്പെടുന്നത് അദ്ദേഹം മരണപ്പെട്ടത് 1917 നവംബർ 15th അദ്ദേഹത്തിന്റെ മേജർ വർക്ക് ആണ് ഡിവിഷൻ ഓഫ് ലേബർ 1893 ലാണ് ഈ ഒരു വർക്കിലാണ് അദ്ദേഹം സോളിഡാരിറ്റിയെ കുറിച്ചിട്ട് പറയുന്നത് ഓക്കെ ദെൻ നെക്സ്റ്റ് വർക്ക് ആണ് ദ റൂൾസ് ഓഫ് സോഷ്യോളജിക്കൽ മെത്തേഡ് റൂൾസ് ഓഫ് സോഷ്യോളജിക്കൽ മെത്തേഡ് 1895 ലാണ് ഇതിലാണ് അദ്ദേഹത്തിന്റെ സോഷ്യൽ ഫാക്ട് എന്ന് പറയുന്ന സംഭവം എന്താണ് സോഷ്യൽ ഫാക്ടിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് ക്ലാസ് എടുക്കുന്നത് കേട്ടോ അപ്പോൾ അതിനെ കുറിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത സ്ലൈഡിൽ പറയുന്നതായിരിക്കും അടുത്തതാണ് അദ്ദേഹത്തിൻ്റെ സൂയിസൈഡ് എന്ന് പറയുന്ന വർക്ക് ദെൻ എലമെൻ്ററി ഫോം ഓഫ് റിലീജിയസ് ലൈഫ് അത് 1912 പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് അദ്ദേഹത്തിൻ്റെ മേജർ കോൺട്രിബ്യൂഷൻസ് ആണ് ഒന്നാമത്തത് സോഷ്യൽ ഫാക്ട് ദെൻ സോളിഡാരിറ്റി ദെൻ സൂയിസൈഡ് ദെൻ റിലീജിയൻ ഈ നാല് കാര്യങ്ങളിലാണ് അദ്ദേഹം കൂടുതലായിട്ടും അല്ലെങ്കിൽ അദ്ദേഹം അറിയപ്പെട്ടത് ഇത്രയും ഈ നാല് കോൺട്രിബ്യൂഷൻസിലൂടെയാണ് ഇനി നമ്മുടെ ഓരോ വീഡിയോയിലും നമ്മൾ ഈ ഓരോ ഫാക്ടേഴ്സ് എന്താണ് ഈ ഓരോ കോൺട്രിബ്യൂഷനെ കുറിച്ചിട്ട് നമ്മൾ പഠിക്കുന്നതായിരിക്കും അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സോഷ്യൽ ഫാക്ടിനെ കുറിച്ചിട്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞു ദ റൂൾസ് ഓഫ് സോഷ്യോളജിക്കൽ മെത്തേഡ് 1895 ഇറങ്ങിയ ദ റൂൾസ് ഓഫ് സോഷ്യോളജിക്കൽ മെത്തേഡ് എന്ന് പറയുന്ന പുസ്തകത്തിലാണ് അദ്ദേഹം സോഷ്യൽ ഫാക്റ്റിനെ കുറിച്ചിട്ട് പറയുന്നത് ഓക്കെ ഈ സോഷ്യൽ ഫാക്റ്റ് എന്ന് പറയുന്നത് അദ്ദേഹം ഈ ഒരു പുസ്തകം എഴുതുന്നത് സോഷ്യോളജി ഒരു പഠനശാഖയായി എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം എഴുതുന്നത് അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അദ്ദേഹം സോഷ്യൽ ഫാക്റ്റിനെ എന്ത് ചെയ്യപ്പെടുകയാണ് സബ്ജക്റ്റ് മാറ്റർ ആക്കിയിട്ട് മാറ്റ് സോഷ്യോളജിയുടെ സബ്ജക്റ്റ് മാറ്റർ എന്നുള്ളത് എന്താണ് എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരമാണ് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ ഫാക്ട് എന്ന് പറയുന്ന ഈ ഒരു തിയറി അക്കോർഡിംഗ് ടു എമിൽ ദർക്കേം അദ്ദേഹം നമുക്ക് നേടിയിട്ടുണ്ട് ഒരു ഡെഫിനിഷൻ തന്നിട്ടുണ്ട് ദ വേ ഓഫ് ആക്ടിങ് തിങ്കിങ് ആൻഡ് ഫീലിംഗ് എക്സ്റ്റേണൽ ടു ദി ഇൻഡിവിജ്വൽ ആൻഡ് എൻഡോർഡ് വിത്ത് ദ പവർ ഓഫ് കോഷൻ ബൈ റീസൺ ഓഫ് വിച്ച് ദേ കൺട്രോൾ ഹിം എന്താണ് ഈ ഒരു ഡെഫിനിഷൻ കൊണ്ട് അർത്ഥമാക്കുന്നത് ഇപ്പോൾ സോഷ്യൽ ഫാക്റ്റ് എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വലിനെ ബേസ് ചെയ്തുകൊണ്ട് ഉള്ള ഒന്നല്ല അത് എക്സ്റ്റേണൽ ടു ഇൻഡിവിജ്വൽ ആണ് എക്സ്റ്റേണൽ ടു ഇൻഡിവിജ്വൽ എന്ന് പറയുന്നത് എന്താണ് സമൂഹമാണ് എന്ത് ചെയ്യപ്പെടുന്നത് അവിടെ ഒരു ഇൻഡിവിജ്വലിനെ കൺട്രോൾ ചെയ്യുന്നത് ഒരു വ്യക്തിയുടെ ആക്ടിങ്ങോ തിങ്കിങ്ങോ അല്ലെങ്കിൽ ഫീലിങ്ങോ അദ്ദേഹത്തിൻ്റെ സ്വഭാവമോ എന്ത് ചെയ്യപ്പെടുന്നില്ല ആ ഒരു വ്യക്തിയല്ല കൺട്രോൾ ചെയ്യുന്നത് അതിന് പകരം ആരാണ് അവരെ കൺട്രോൾ ചെയ്യപ്പെടുന്നത് സൊസൈറ്റിയാണ് അവർ കൺട്രോൾ ചെയ്യുന്നത് എന്നാണ് പറയുന്നത് ഓക്കെ അതിന് നമുക്കൊരു ഉദാഹരണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റിലീജിയൻ എന്ന് പറയുന്നത് എന്താണ് നമ്മൾ റിലീജിയൻ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു റിലീജിയൻ എന്താണോ പറയുന്നത് ആ റിലീജിയൻ്റെ നോംസ് ആ റിലീജിയൻ്റെ ബിലീഫ്സ് അതിൻ്റെ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ടാണ് ഓരോ വ്യക്തിയും സമൂഹത്തിൽ ജീവിക്കുന്നത് അല്ലേ അയാൾക്ക് അതിനപ്പുറത്തേക്ക് ഒന്ന് മാറി ചിന്തിക്കാനോ മാറി പ്രവർത്തിക്കാനോ അനുവദനീയമല്ല എന്നുള്ളതാണ് സത്യം അതാണ് യാഥാർത്ഥ്യം ഒരാൾക്ക് ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ കൂടി എന്താണ് അദ്ദേഹം സമൂഹത്തെ പേടിച്ച് റിലീജിയനെ പേടിച്ച് അദ്ദേഹം എന്ത് ചെയ്യപ്പെടുന്നു അതിൻ്റെ ചട്ടക്കൂടിയിൽ ഒതുങ്ങി ജീവിക്കുന്ന രീതിയാണ് സമൂഹത്തിൽ നമുക്ക് കാണപ്പെടുന്നത് അപ്പം അത്തരത്തിലുള്ള ഒരു കൺട്രോളാണ് എന്ത് ചെയ്യപ്പെടുന്നത് ഓരോ വ്യക്തിയുടെ മേലും സമൂഹം ചെലുത്തുന്നത് എന്നാണ് സോഷ്യൽ ഫാക്ട് പറയുന്നത് അപ്പോൾ നമുക്കൊരു സോഷ്യൽ ഫാക്റ്റിനെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാം സോഷ്യൽ ഫാക്റ്റ് എന്ന് പറയുന്നത് രൂപപ്പെടുന്നത് സമൂഹത്തിലാണ് അല്ലേ സമൂഹമുള്ളത് കൊണ്ടാണ് എന്ത് ചെയ്യപ്പെടുന്നത് സോഷ്യൽ ഫാക്ട്സ് രൂപപ്പെടുന്നത് അവ നിലനിൽക്കുന്നതും പ്രവർത്തിക്കുന്നതും എവിടെയാണ് സമൂഹത്തിലാണ് അതുപോലെ തന്നെ സമൂഹമില്ല എന്നുണ്ടെങ്കിൽ അവ നിലനിൽക്കുകയും ഉണ്ടാവില്ല നമ്മളെങ്ങനെയാണ് ഒരു വേ ഓഫ് ആക്ടിങ്ങിനെ തിങ്കിങ്ങിനെ അല്ലെങ്കിൽ ഒരു ബിഹേവിയറിനെ സോഷ്യൽ ഫാക്റ്റാണെന്ന് തിരിച്ചറിയുന്നത് ഇപ്പോൾ നമ്മളൊരു നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ റിലീജിയനെ നമ്മൾ എന്ത് ചെയ്യപ്പെടുകയാണ് നമ്മളെടുക്കുകയാണ് ഉദാഹരണമായിട്ട് നമ്മൾ റിലീജിയൻ എടുക്കുകയാണെന്ന് കരുതിക്കോളൂ അപ്പോൾ റിലീജിയൻ എടുക്കുന്ന സമയത്ത് റിലീജിയൻ എന്ന് പറയുന്നത് ഞാനോ നിങ്ങളോ ജനിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ളതല്ല അല്ലേ നമുക്ക് മുൻപ് തന്നെ വർഷങ്ങൾക്ക് മുൻപ് സമൂഹം എന്താണ് സമൂഹത്തിൻ്റെ ജനനത്തോടു കൂടി തന്നെ ഉണ്ടായിട്ടുള്ള ഒന്നാണ് റിലീജിയൻ്റെ ജനനമെന്നും പറയുന്നത് അപ്പം അത്തരത്തിൽ നമുക്ക് മുൻപേ
ഉണ്ടായതും എന്നാൽ നമ്മുടെ മരണശേഷം നിലനിൽക്കുകയും ചെയ്യുന്നവയാണ് നമ്മുടെ സോഷ്യൽ ഫാക്ട് എന്ന് പറയുന്നത്. അതിനുദാഹരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിലീജിയൻ, നമ്മുടെ ഡ്രസ്സിങ് സ്റ്റൈൽ. ഇപ്പോൾ ഒരു കേരളത്തിൻ്റെ സാമൂഹിക ബോധത്തോട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് എന്താണ് സാരി എന്നും പുരുഷന് ഷർട്ടും മുണ്ടും എന്നും നമ്മൾ എന്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്, നമ്മുടെ സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു ഫാക്റ്റാണത്. അപ്പം അത്തരത്തിൽ നമ്മൾ ഓരോ സമൂഹവും അതിന് ചേർന്ന രീതിയിലുള്ള ഓരോ ധാർമ്മിക ബോധങ്ങൾ, മതവിശ്വാസങ്ങൾ, സങ്കല്പങ്ങൾ, സൗന്ദര്യ സങ്കല്പങ്ങൾ, ശരി തെറ്റ്, നിയമബോധം, മൂല്യബോധം, ഇതൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിനൊക്കെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സോഷ്യൽ ഫാക്റ്റ് എന്നും വേ ഓഫ് ആക്ടിങ് എന്നും തിങ്കിങ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഓരോ സമൂഹം അവർക്ക് ചേർന്ന ബോധ്യങ്ങൾ, വിശ്വാസങ്ങൾ ആക്സെപ്റ്റ് ചെയ്ത് അവ സമൂഹത്തിൽ സ്ഥിരമായി നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ സമൂഹത്തിൽ സ്ഥിരമായി നിലനിൽക്കുന്നവയാണ് നമ്മൾ സോഷ്യൽ ഫാക്റ്റ് എന്ന് പറയുന്നത്. എന്നാൽ ഈ സോഷ്യൽ ഫാക്റ്റുകൾ എന്ത് ചെയ്യപ്പെടുന്നുണ്ട്, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ചേഞ്ചസ് വരുന്നുണ്ട് അല്ലേ. ഇപ്പം നമ്മൾ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ പോലെയാണോ നമ്മളുടെ പാരൻസ് ജീവിച്ചിരുന്നത്? അല്ല, ഒരിക്കലുമല്ല. ഒരുപാട് ചേഞ്ചസ് നമ്മുടെ സമൂഹത്തിൽ വന്നിട്ടുണ്ട്. അപ്പം എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, സ്ഥിരമായി നിലനിൽക്കുന്നവയാണെങ്കിൽ കൂടി സമൂഹം മാറുമ്പോൾ മെല്ലെ ശരി തെറ്റുകൾ തിരിച്ചറിയുന്നു, അവ മെല്ലെ മാറുന്നു, അങ്ങനെയാണ്. എന്നാലും ഇതെന്തല്ല, ഇപ്പോൾ ഞാൻ നിന്നിട്ട് പറയാണ് ഇത് നിങ്ങളിങ്ങനെ ചെയ്യാൻ പാടില്ല, ഇത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സമൂഹത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ? ഇല്ല അല്ലേ. അത് എന്താണ്, മെല്ലെ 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 വർഷങ്ങൾ എടുത്തിട്ടാണ് ആ ഒരു സമൂഹം തിരിച്ചറിയുന്നത് ഇത് എന്താണ്, ഇത് ശരിയല്ല, ഇത് തെറ്റാണെന്നുള്ളത്. അപ്പോൾ അവിടെ സമൂഹത്തിൽ ചെറിയ രീതിയിൽ മാറ്റങ്ങൾ വരുന്നു, എന്നാൽ പിന്നീട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അത് വലിയ രീതിയിലുള്ള മാറ്റങ്ങളായിട്ട് മാറുന്നത്. അത്തരത്തിൽ സോഷ്യൽ ഫാക്റ്റിന് എന്ത് ചെയ്യപ്പെടുന്നുണ്ട്, നിലനിൽക്കുന്നവയുമാണ് എന്നാൽ ചേഞ്ചസ് വരുന്നുമുണ്ട്. എന്നാൽ ആ ചേഞ്ചസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് എന്താണ്, നമ്മൾ ഒരുപാട് വർഷങ്ങൾ നമ്മൾ കാത്തിരിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സമൂഹം നമ്മൾ ഏത് രീതിയിലാണ് കൺട്രോൾ ചെയ്യുന്നതെന്ന് എന്നതിനെ കുറിച്ചിട്ടാണ് അല്ലേ. അപ്പം നമുക്ക് പറയുന്ന സമയത്ത് നമ്മൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല എങ്ങനെയാണ് സമൂഹം നമ്മളെ നിയന്ത്രിക്കുന്നതെന്ന് അല്ലേ. നമ്മൾ ഫ്രീ ആണ്, നമ്മൾ ഇൻഡിവിജ്വൽ ആണ്, നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്നാൽ ഒരു സമൂഹം ഓരോ വ്യക്തിയുടെ മേലും എത്രത്തോളം ഫോഴ്സ് ചെയ്യപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യപ്പെടുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറയും, സമൂഹത്തിൽ നമുക്ക് തന്നിട്ടുള്ള നോംസ് ആൻഡ് ബിലീഫ്സ് ഉണ്ട്, റെഗുലേഷൻസ് ഉണ്ട്, റൂൾസ് ഉണ്ട്. അവയെ നമ്മൾ അവയ്ക്ക് ഓപ്പോസിറ്റ് നമ്മൾ പ്രവർത്തിക്കുന്ന സമയത്താണ് എന്ത് ചെയ്യും എന്ത് മനസ്സിലാകുന്നത്, സമൂഹം നമ്മളെ എത്രത്തോളം കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നോ കൺട്രോൾ ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നത് അപ്പോഴാണ്. ഇത്തരത്തിൽ സമൂഹം നമ്മളെ എത്രത്തോളം ഫോഴ്സ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ നമ്മളെത്രത്തോളം കൺട്രോൾ ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് ചില ഉദാഹരണങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ നടക്കുന്ന ജെൻഡർ ന്യൂട്രൽ യൂണിഫോമിനെ കുറിച്ചിട്ടും ജെൻഡർ ന്യൂട്രാലിറ്റിയെ കുറിച്ചിട്ടൊക്കെ എന്താണ് നമ്മുടെ സമൂഹത്തിൽ വരുന്ന എതിർപ്പുകളെ നമ്മൾ നോക്കിക്കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും സമൂഹം നമ്മളെ എത്രത്തോളം കൺട്രോൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ലിവിങ് ടുഗദർ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഒരിക്കലും അക്സെപ്റ്റബിൾ അല്ലാത്ത ഒരു സംഭവമാണ് അല്ലേ. നമ്മൾ ആരെങ്കിലും അങ്ങനെ ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് സമൂഹത്തിൽ നിന്ന് എന്ത് ചെയ്യപ്പെടും, ഒരുപാട് ഒറ്റപ്പെടലുകളും കുത്തിവാക്കുകളൊക്കെ കേൾക്കേണ്ടി വരുന്ന ഒരു രീതിയാണ്. അതുപോലെയാണ് മറ്റൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശബരിമലയിൽ സ്ത്രീകൾ കയറുന്നതിനെക്കുറിച്ച് അല്ലേ. നമ്മുടെ സുപ്രീം കോടതി ഇവരെ അനുവാദം നൽകിയിട്ടും നമ്മുടെ സമൂഹം എന്ത് ചെയ്യപ്പെടുകയാണ്, അതിനെ എതിർക്കുകയാണ്. അപ്പം അത്തരത്തിൽ ഞാൻ പറഞ്ഞതുപോലെ എന്താണ് എഴുതപ്പെടാത്ത ഒരുപാട് സോഷ്യൽ ഫാക്ട്സ് അല്ലെങ്കിൽ എഴുതപ്പെടാത്ത ഒരുപാട് നിയമങ്ങളാണ് നമ്മുടെ എന്ത് ചെയ്യപ്പെടുന്നത്, സമൂഹത്തിലെ ഓരോ വ്യക്തികളെയും നിയന്ത്രിക്കപ്പെടുന്നത്. ഇനി മറ്റൊരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ നമ്മൾ ചൈനയിൽ പുഴുവിനെയും പാറ്റയെയും പാമ്പിനെയും എല്ലാം കഴിക്കുന്നത് കാണുന്നുണ്ട്. അതേപോലെ നമുക്ക് നമ്മുടെ കേരളത്തിൽ കഴിക്കാൻ സാധിക്കും. ഇല്ല, അത്തരത്തിൽ നമ്മൾ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ അത്തരത്തിലുള്ള വിഭവങ്ങൾ വിളമ്പുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്, ആ ഒരു ഹോട്ടലിൽ കൂട്ടത്തോടെ ചെന്ന് തല്ലി പൊളിച്ച് തീരുമാനമാക്കും. അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിലെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിന് ഓപ്പോസിറ്റായിട്ട് ഓരോന്നും നടക്കുന്ന സമയത്താണ് നമ്മൾ എത്രത്തോളം സമൂഹം നിയന്ത്രിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇവിടെയൊക്കെ റിസൾട്ടായിട്ട് നമുക്ക് എന്ത് ചെയ്യാണ്, കളിയാക്കൽ, ഒറ്റപ്പെടൽ, അതുപോലെ തന്നെ എന്താണ് പുച്ഛം, ഇത്തരത്തിലുള്ള രീതിയിലുള്ള ഒരു റിസൾട്ടാണ് നമുക്ക് ഉണ്ടാവുന്നത് സമൂഹത്തിൽ നിന്ന്. ഇനി നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത് സോഷ്യൽ ഫാക്റ്റിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. സോഷ്യൽ ഫാക്റ്റിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത് ആദ്യത്തെ എക്സ്റ്റേർണാലിറ്റിയാണ്. എക്സ്റ്റേർണാലിറ്റിയെ കുറിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്താണ് സോഷ്യൽ ഫാക്റ്റ് എന്ന് പറയുന്നത്, നമ്മളെ ഇൻഡിവിജ്വലിൻ്റെ എന്തിലല്ല കൺട്രോളിലല്ല, അത് സാമൂഹികമാണ് അല്ലേ. സമൂഹമാണ് അവയെ എന്ത് ചെയ്യപ്പെടുന്നത്, കൺട്രോൾ ചെയ്യുന്നത്. അപ്പം അത് ഇൻഡിവിജ്വലിനും പുറത്താണ്, ദാറ്റ് ഈസ് എക്സ്റ്റേർണാലിറ്റി. രണ്ടാമത്തതാണ് കൺസ്ട്രെയിൻറ്റ്. കൺസ്ട്രെയിൻ്റ് എന്ന് പറയുന്നത് കൺട്രോൾ ചെയ്യുന്നത് കൺട്രോളുള്ളതാണ്. അതായത് ഇപ്പം ഒരു ചുമരിനകത്ത്
നാല് ചുമരിനകത്ത് ഒരു മനുഷ്യൻ ജീവിക്കുകയാണെന്ന് കരുതും. ഇപ്പം നമുക്ക് ഇവിടെ ഒരു ജനലുണ്ട്, ഇവിടെ ഒരു ജനലുണ്ട്, ഇവിടെ ഒരു വാതിലുണ്ട്, ഇവിടെ ഒരു ജനലുണ്ട്. വേണമെങ്കിൽ ഇയാൾക്ക് ഈ നാല് ജനലിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുറത്തു പോകാൻ പറ്റുമെന്നുണ്ടെങ്കിലും എന്താണ് നമുക്കൊരു എഴുതപ്പെടാത്തൊരു ഇതുണ്ട്, നിയമമുണ്ടെന്ന്, നമുക്ക് ഈ വാതിലൂടെ മാത്രമേ പുറത്തു പോകാൻ സാധിക്കൂ എന്നുള്ളത്. അപ്പം അത്തരത്തിൽ ഒരു നാല് ചുവരുകൾക്കുള്ളിൽ നമ്മൾ എന്ത് ചെയ്യപ്പെടാണ്, കെട്ടിയിട്ട് കൊണ്ട് നമുക്കൊരു നിയമം നൽകുകയാണ്. എഴുതപ്പെടാത്ത പലതരത്തിലുള്ള നിയമങ്ങൾ നൽകിക്കൊണ്ട് നമ്മളോട് അവ അനുസരിക്കണം, അവ അനുസരിച്ച് ജീവിക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു കൺട്രോൾ നമുക്ക് ചുറ്റും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തതാണ് ഇൻഡിപെൻഡൻസ്. ഇൻഡിപെൻഡൻസ് എന്ന് പറയുമ്പം ഓരോ വ്യക്തിക്കും എന്താണ്, സ്വതന്ത്രരാണ്, ഓരോ വ്യക്തികളും സ്വതന്ത്രരാണ്, ഓരോ സോഷ്യൽ ഫാക്റ്റും സ്വതന്ത്രരാണ്. എന്നാൽ ചില ചട്ടക്കൂടുകൾക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള സ്വാതന്ത്ര്യം മാത്രമേ നമുക്ക് ലഭിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. മറ്റൊന്നാണ് ജനറാലിറ്റി, അതായത് ഓരോ സോഷ്യൽ ഫാക്റ്റുകളും ഓരോ സമൂഹത്തിലും എന്താണ് മൊത്തമായിട്ട് നമുക്ക് കാണപ്പെടുന്ന കാര്യങ്ങളാണ്. അത് ഒരു ഏരിയയിലേക്കോ അല്ലെങ്കിൽ മറ്റ് എന്താണ് ഒരു വീടിനുള്ളിലേക്കോ മാത്രം ഒതുങ്ങുന്നതല്ല, അതിന് പകരം അവ ഓരോ ഒരു ഒരു സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള എന്താണ് സ്വഭാവത്തെയാണ് നമ്മൾ ഒരു സോഷ്യൽ ഫാക്റ്റിലൂടെ കാണുന്നത്. അടുത്തത് നമുക്ക് ടൈപ്സ് ഓഫ് സോഷ്യൽ ഫാക്ട്സ് ആണ് നോക്കാനുള്ളത്. രണ്ട് തരത്തിലുള്ള സോഷ്യൽ ഫാക്ട്സ് ആണ് നമുക്ക് കാണാൻ സാധിക്കുക, നോർമൽ ആൻഡ് പാത്തോളജിക്കൽ. ഇതിൽ നോർമൽ എന്ന് പറയുന്നതാണ് മോസ്റ്റ് വൈഡ്ലി ഡിസ്ട്രിബ്യൂട്ടഡ് ആൻഡ് യൂസ്ഫുൾ സോഷ്യൽ ഫാക്ട്സ് അസിസ്റ്റിംഗ് ഇൻ ദ മെയിൻറ്റനൻസ് ഓഫ് സൊസൈറ്റി ആൻഡ് സോഷ്യൽ ലൈഫ്. അതായത് ഒരു സോഷ്യൽ ലൈഫിനും സൊസൈറ്റിയുടെ ഒക്കെ എന്താണ് മെയിൻറ്റനൻസിന് വേണ്ടിയിട്ട് ഓരോ മനുഷ്യരുടെയും എന്താണ് നമ്മൾക്ക് യൂസ്ഫുള്ളായിട്ട് സമൂഹത്തിൽ മൊത്തമായിട്ട് നമുക്ക് കാണപ്പെടുന്ന രീതിയിലുള്ള സോഷ്യൽ ഫാക്റ്റിനെയാണ് നമ്മൾ നോർമൽ സോഷ്യൽ ഫാക്റ്റ് എന്ന് പറയുന്നത്. എന്നാൽ പാത്തോളജിക്കൽ സോഷ്യൽ ഫാക്റ്റ് എന്ന് പറയുന്നത് എന്താണ്, സമൂഹത്തിൽ സോഷ്യൽ പ്രോബ്ലംസും പലതരത്തിലുള്ള സോഷ്യൽ പ്രോബ്ലംസും ഇൽസും എന്ത് ചെയ്യപ്പെടുന്നതാണ്, കാണപ്പെടുമ്പോഴാണ് നമ്മൾ അവയെ പാത്തോളജിക്കൽ സോഷ്യൽ ഫാക്റ്റ് എന്ന് പറയുന്നത്. ദർക്കെയിം ഇതിനെ കുറിച്ചിട്ട് പറയുന്നത്, സം ഡിഗ്രി ഓഫ് ക്രൈം ഈസ് ഇന്നെവിറ്റബിൾ ഇൻ എനി സൊസൈറ്റി, ഇറ്റ് ഈസ് നോർമൽ. അതായത് ദർക്കെയിം പറയുന്നുണ്ട് നമ്മളോട്, ക്രൈം എന്ന് പറയുന്നത് എന്താണ്, എല്ലാ സമൂഹത്തിലും കാണപ്പെടുന്ന ഒരു സംഭവമാണ് അല്ലേ. അപ്പം ചില സം ഡിഗ്രി ഓഫ് ക്രൈം എന്ന് പറയുന്നത് എന്താണ്, ഓരോ സമൂഹത്തിലും അത് നോർമലാണ്. ബട്ട് എൻ എക്സ്ട്രാ ഓർഡിനറി ഇൻക്രീസ് ഇൻ എ റേറ്റ് ഓഫ് ക്രൈം ഈസ് പാത്തോളജിക്കൽ. എന്നാൽ ഒരു സമൂഹത്തിൽ ക്രൈം കൂടി വരുന്ന ഒരു സമൂഹമാണ് നമ്മൾ കാണുന്നതെന്നുണ്ടെങ്കിൽ അതെന്താണ്, നോർമൽ അല്ല, ഇറ്റ് ഈസ് പാത്തോളജിക്കൽ. അപ്പം ഇത്തരത്തിൽ രണ്ട് സോഷ്യൽ ഫാക്റ്റിനെ കുറിച്ചിട്ടാണ് ദർക്കെയിം പറയുന്നത്, നോർമൽ ആൻഡ് പാത്തോളജിക്കൽ. അപ്പോൾ നോർമൽ എന്ന് പറയുന്നത് നമ്മുടെ സമൂഹം മെയിൻറ്റെയിൻ ചെയ്ത് പോകാനുള്ള രീതിയിൽ യൂസ്ഫുള്ളായിട്ടുള്ള സോഷ്യൽ ഫാക്റ്റിനെയാണ് പറയുന്നത്. എന്നാൽ പാത്തോളജിക്കൽ എന്ന് പറയുന്നത് എന്താണ്, സമൂഹത്തിൽ വരുന്ന പ്രോബ്ലംസ്, വേരിയസ് ടൈപ്സ് ഓഫ് പ്രോബ്ലംസ് ആൻഡ് ഇൽസിനെയാണ് നമ്മൾ പാത്തോളജിക്കൽ സോഷ്യൽ ഫാക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കിയത് എമിൽ ദർക്കെയിമിൻ്റെ സോഷ്യൽ ഫാക്റ്റിനെ കുറിച്ചിട്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക കേട്ടോ. എന്തെങ്കിലും നമ്മൾ മാറ്റുകൾ വരുത്തുന്നുണ്ടോ, നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ള രീതിയിലുള്ള എല്ലാ കമൻറ്റ്സും നിങ്ങൾക്ക് എഴുതി അയക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോസ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ അടുത്തത് തന്നെ ദർക്കെയിമിൻ്റെ സൂയിസൈഡായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്.